എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, ഒരു അൺബോക്സിങ് വീഡിയോ. നമുക്ക് ഈ ഫിക്ട്രിക്കൊക്കെ അതുപോലെ നമ്മുടെ അത്തിക്കൊക്കെ ലെയറിങ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ചെറിയൊരു കാര്യമാണ് ഇപ്പോൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇതെല്ലാം ഓൺലൈനിൽ കണ്ട് കാണും. ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം. ഇത് ജസ്റ്റ് 2 കപ്പ് പോലത്തെ, അതായത് പ്രൊപ്പഗേറ്റിംഗ് ബോൾ എന്ന് പറയും, അല്ലെങ്കിൽ പ്രൊപ്പഗേറ്റിംഗ് ബോക്സ് എന്നൊക്കെ പറയും. ആ പ്രൊപ്പഗേറ്റിംഗ് ബോളാണിത്. അതിൻ്റെ ഒരു ചെറിയൊരു അൺബോക്സിംഗ് ആണ് ഇത്. ഞാനിപ്പോൾ ഇന്ന് ഒരു മാസം മുൻപ് ഓർഡർ ചെയ്തതാണ്, ഇപ്പോൾ ഇന്നാണ് എൻ്റെ കയ്യിലെത്തിയത്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് ഒരു ചെറിയൊരു വീഡിയോ എടുത്തതാണ്. കൈ കാണുന്നതാണ് ആ പ്രൊപ്പഗേറ്റിംഗ് ബോൾ. ഇതിൽ ജസ്റ്റ് കോക്കോപിറ്റോ അല്ലെങ്കിൽ ഓസോ നിറച്ചിട്ട്, നമ്മുടെ പൂപ്പലൊക്കെ ഉണ്ടല്ലോ അതോ അല്ലെങ്കിൽ കോക്കോപിറ്റ് വെച്ച് നിറച്ച് ജസ്റ്റ് ആ തണ്ടിൻ്റെ അവിടുത്തെ തൊലി കളഞ്ഞിട്ട് അവിടെ ഈ സാധനം നല്ല ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കിട്ടും. ലെയറായി പെട്ടെന്ന് തന്നെ കിട്ടും, വേരൊക്കെ പിടിച്ച് വേഗം കിട്ടുമെന്ന് പലരും പറഞ്ഞു കേട്ടു. അപ്പോൾ നമുക്കും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാകുമ്പോൾ ഈസിയാണ് ചെയ്യാനായിട്ടും വെക്കാനായിട്ടും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാച്ചിട്ട് ഞാൻ ഓർഡർ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ലെയർ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ വേറെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ജസ്റ്റ് ഇത് ചെറിയൊരു വീഡിയോ ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ആ സാധനം നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.